ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ പിഞ്ചോ സാൾട്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പനീർ മട്ടർ മസാലയുമായിട്ടാണ്. നോർത്ത് ഇന്ത്യൻ ഡിഷായ ഈ പനീർ മട്ടർ മസാല സാധാരണ രീതിയിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ തയ്യാറാക്കി കാണിക്കാനായി പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പനീർ മട്ടർ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം പനീറാണ്. അതോടൊപ്പം തന്നെ 200 ഗ്രാം മട്ടർ, പച്ച മട്ടറാണ് ഇവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ. അപ്പം നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കാനായിട്ട്, ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമ്മൾ സാധാരണ ഉള്ളിയും തക്കാളിയും എല്ലാം വഴറ്റിയിട്ടല്ലേ നമ്മൾ അരയ്ക്കാറുള്ളത്. അപ്പോൾ ഇത് അതിലും വ്യത്യസ്തമായിട്ട് നമ്മൾ വഴറ്റാതെ തന്നെ പച്ചയ്ക്കാണ് ഉള്ളിയൊക്കെ നമ്മൾ അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അരയ്ക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് വലിയൊരു സവാള, കുറച്ച് വലുതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് അരയ്ക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് വലുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് തക്കാളി, പിന്നെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണിത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ജീരകം, ക്യുമിൻ സീഡാണ്. പിന്നെ നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മധുരത്തിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഇതിനി നമുക്കെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്കെല്ലാം മാറ്റി കൊടുത്ത് ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് വേറൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെയിം ജാറിലേക്ക് ഒരു 10-12 പീസ് കാഷ്യൂ നട്ട്സ്, അത് നമ്മളൊന്ന് ആഡ് ചെയ്ത് അരയ്ക്കാൻ പോവാണ്. അപ്പം നമ്മളിങ്ങനെ കാഷ്യൂസ് പ്രത്യേകം അരച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് ആ ഗ്രേവിക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ ഇപ്പോൾ ആ കാഷ്യൂ നട്ട് അരച്ചത് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. അപ്പം ഞാനൊരല്പം വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ആദ്യം കാഷ്യൂ നട്ട് ഒന്ന് പൊടിഞ്ഞ് കിട്ടണം, അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ മട്ടർ പച്ചയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം അതിനെ. അപ്പം നമുക്കതിനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ആ മട്ടറിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോഴും നമ്മൾ ആ സെയിം പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ്. അപ്പം നെയ്യും കൂടി ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഗ്രേവിക്ക് കിട്ടും. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് നെയ്യ് ഒന്ന് മെൽറ്റ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പം നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ക്യുമിൻ സീഡ്, നല്ല ജീരകം. ഇനി അത് ഒന്ന് പൊട്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം ജീരകമൊക്കെ. ഇപ്പം നമുക്ക് ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായി പോകുന്നത് ഒരു ചെറിയ സവാള നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇനി ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരാനായിട്ട് അല്പം ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുകയാണ്. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. ടോട്ടൽ നമ്മൾ 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണ് മുളക് പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാനായി ഇളക്കി കൊടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയുടെയൊക്കെ ആ ഒരു പേസ്റ്റ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയൊക്കെ നമ്മൾ പച്ചയ്ക്ക് അരച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് 5 മിനിറ്റ് നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാനായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ വിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാനായി ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പനീർ ചേർക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് പനീറൊക്കെ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ലൂസ് ഗ്രേവി അല്ല ഇത്.
തിക്ക് ഗ്രേവിയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഇതാ നമ്മൾ ആവശ്യത്തിന് വേണ്ടിയ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വരും. ഇനി നമുക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ പനീറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 മിനിറ്റ് ഇതിനെ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കണം. അപ്പം നമുക്കിതിനെ 3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ ഇതാ ഒരു 3 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും പനീർ 50% വെന്തിട്ടുണ്ട്. ഗ്രേവി അല്പം തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് മലായി ആണ്, അതായത് പാൽപ്പാട. അപ്പം നമ്മൾ ഫ്രഷ് ക്രീം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ പാൽപ്പാട നമ്മൾ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഗ്രേവിക്ക് വരുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. മട്ടറും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മേത്തിയാണ്. അതിനുശേഷം നമുക്കതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 3 മിനിറ്റും കൂടി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ പനീറും മട്ടറും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഉപ്പ് അല്പം കുറവായത് കാരണം ഞാൻ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതിനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗ്രേവിയിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പനീറും മട്ടറും ഒക്കെ നന്നായി കുക്കായി വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ചൂട് ചപ്പാത്തിക്കും നാനിനും പ്ലെയിൻ റൈസിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഈ പനീർ മട്ടർ മസാല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നവരേക്കും എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടും ഇരിക്കുക. ബൈ. താങ്ക് യു.